മലയാളത്തിലെ ഒരു കാലത്തെ ഹിറ്റ് നടിയായിരുന്നു കനക. പ്രേക്ഷക ഹൃദയം കീഴടക്കിയ റൊമാൻറിക് നായിക. വളരെ പെട്ടെന്നായിരുന്നു സിനിമാ ലോകത്തിൽ താരത്തിന്റെ വളർച്ച. മോഹൻലാൽ, രജനീകാന്ത്, മമ്മൂട്ടി, പ്രഭു തുടങ്ങിയവർക്കൊപ്പം വേഷമിട്ട താരം നിരവധി ഭാഷകളിലാണ് അഭിനയിച്ചത്. മികച്ച അഭിനയവും സൗന്ദര്യവും താരത്തിന് ഒരുപാട് നല്ല സിനിമകളിലേക്ക് അവസരം സമ്മാനിച്ചു. സൂപ്പർ സ്റ്റാറുകളെ പോലെ കനകയുടെ ഡേറ്റിനായി പ്രമുഖ സംവിധായകർ പല സിനിമകളുടെയും ഷൂട്ടിംഗ് വരെ ഒരു കാലത്ത് നീട്ടിവെച്ചിട്ടുണ്ട്. 1989 താരം സിനിമയിലെത്തിയതെങ്കിലും പിന്നീട് മലയാളത്തിലെ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായ ഗോഡ്ഫാദർ എന്ന സിനിമയിൽ കൂടിയാണ് താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് നരസിംഹം, ഗോളാന്തര വാർത്ത, കുസൃതിക്കുറിപ്പ് തുടങ്ങിയ ചിത്രങ്ങളിൽ കൂടി മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം തുടങ്ങിയവരുടെ നായികയായും താരം അഭിനയിച്ചു പ്രേക്ഷക ശ്രദ്ധ നേടുകയായിരുന്നു. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച താരം ഈ മഴ തേൻമഴ എന്ന ചിത്രമായിരുന്നു താരത്തിന്റെ അവസാന ചിത്രം. പിന്നീട് അഭിനയ രംഗത്ത് നിന്ന് അപ്രതീക്ഷിതമായ താരം പിന്നീട് തന്റെ മരണവാർത്ത നിഷേധിച്ചുകൊണ്ട് അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. വാർത്തകളിൽ കണ്ട കനക ഏറെ മാറിയിരുന്നു. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ കനക മാധ്യമ ശ്രദ്ധ കൊടുക്കാതെ മാറി നിന്നു. എന്നാൽ കനകയുടെ അഭിനയ ജീവിതം നിൽക്കാൻ കാരണം കനകയുടെ അമ്മയുടെ അഹങ്കാരമാണെന്ന് ഒരു പ്രമുഖ സിനിമാ നിരൂപകർ ചൂണ്ടിക്കാണിച്ചിരുന്നു. പിന്നീട് അത് ശരിവെക്കുന്ന തരത്തിലായിരുന്നു കനകയുടെ പ്രതികരണം. തമിഴ്, തെലുങ്ക് സിനിമകളിൽ സജീവമായ ദേവിയുടെ മകളാണ് കനക. നായികയായി സിനിമയിൽ അഭിനയിച്ചിരുന്ന താരം മകളെയും സിനിമാ രംഗത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. സിനിമാ നിർമ്മാണ രംഗത്ത് സജീവമായ ദേവി ഗംഗൈ അമരന്റെ ചിത്രത്തിൽ നായികയായി കനകയെ അഭിനയിപ്പിക്കണമെന്ന ആവശ്യവുമായി സമീപിക്കുകയുണ്ടായി. പുതിയ സിനിമകൾക്ക് വേണ്ടി നായികയെ തിരയുന്ന ഗംഗൈ അമരൻ തന്റെ പടത്തിലെ നായികയായി കനകയെ അഭിനയിപ്പിക്കുകയായിരുന്നു. കരകാട്ടക്കാരൻ എന്ന തന്റെ ആദ്യ ചിത്രത്തിൽ കനക അഭിനയിക്കുമ്പോൾ കർശന നിർദ്ദേശങ്ങളാണ് അമ്മ ദേവി അമരന് മുന്നിൽ വെച്ചിരുന്നത്. വളരെ കഷ്ടപ്പാടുകൾ സഹിച്ച് ഗംഗൈ അമരൻ പൂർത്തിയാക്കിയ പടം വൻ വിജയം നേടി. ഇതേ തുടർന്ന് പല ഭാഷകളിൽ നിന്നും കനകയ്ക്ക് അവസരങ്ങൾ വന്നു. എന്നാൽ കനകയുടെ എല്ലാ സിനിമകളിലും അമ്മ ദേവിയുടെ അനാവശ്യ കൈകടത്തലുകൾ സിനിമയുടെ കഥയിൽ തന്നെ മാറ്റമുണ്ടാക്കേണ്ട ഗതി വരികയായിരുന്നു. നിർമ്മാതാക്കൾക്ക് സ്ഥിരം തലവേദന സൃഷ്ടിക്കുന്നത് പതിവായപ്പോൾ കനക സിനിമയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കപ്പെടുകയായിരുന്നു. MetroMatney.com. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.